നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് കൈനമാറ്റിക് മെത്തേഡാണ്. അപ്പം ഫസ്റ്റ് ബീംസ് ആൻഡ് സെപ്പറേറ്റ് ഫ്രെയിംസിനും ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ബീംസ് ആണ് നോക്കുന്നത്. അപ്പം ബീംസിൻ്റെ കേസ് വരുമ്പോഴേക്കും ഇപ്പം ഫോർ എ പർട്ടിക്കുലർ സ്പാൻ കൊളാപ്സ് സംഭവിക്കുമ്പോഴേക്കും അവിടെ ഒരു നാച്ചുറൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഹിഞ്ച് ഉണ്ടാവും അറ്റ് ദ സപ്പോർട്ടും, പിന്നെ അതുപോലെ തന്നെ ദ സ്പാൻ ഓഫ് ദ ബീം. ദ സ്പാൻ ഓഫ് ദ ബീം എന്ന് പറയുമ്പോഴേക്കും പർട്ടിക്കുലർലി എവിടെയാണോ ലോഡ് വരുന്നത് അവിടെ ആയിരിക്കും പ്ലാസ്റ്റിക് ഹിഞ്ച് ഫോം ചെയ്യുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രയൽ മെക്കാനിസം കുറയ്ക്കാനായിട്ട് നമ്മുടെ പോയിൻ്റ് ഓഫ് മാക്സിമം മൊമെൻറ്റ് ദ സ്പാൻ ഓഫ് ദ ബീം എന്ന് പറയുന്നത് ഷുഡ് ബി ലൊക്കേറ്റഡ് ക്വിക്ക്ലി. സെയിം അതുപോലെ തന്നെ ഒരു സെറ്റ് ഓഫ് കോൺസെൻട്രേറ്റഡ് ലോഡാണെങ്കിൽ അവിടെ മാക്സിമം മൊമെൻ്റ് എന്ന് പറയുന്നത് ഷുഡ് ബി ഓൾവേസ് അണ്ടർ ദ ലോഡ്സ്. അപ്പോൾ ഫസ്റ്റ് പ്രോബ്ലം നോക്കാം. എന്ന് പറയുമ്പോഴേക്കും പറഞ്ഞേക്കുന്നത് നമ്മുടെ ആ സിംപ്ലി സപ്പോർട്ടഡ് ബീമിൽ തന്നേക്കുന്ന സിംപ്ലി സപ്പോർട്ടഡ് ബീമിൽ കൊളാപ്സ് ലോഡ് ഡിറ്റർമൈൻ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ഒരു പ്രോബ്ലം വരുമ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൊളാപ്സ് മെക്കാനിസം ഡയഗ്രാം വരയ്ക്കാനാണ്. ഇതാണ് കൊളാപ്സ് മെക്കാനിസം ഡയഗ്രാം. അപ്പോൾ കൊളാപ്സ് മെക്കാനിസം ഡയഗ്രാം എങ്ങനെ വരയ്ക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബീം ലൈൻ ഫസ്റ്റ് അതുപോലെ തന്നെ വരയ്ക്കുക. എന്നിട്ട് എവിടാണോ ലോഡ് വരുന്നത് അവിടെ അപ്പെക്സ് വരുന്ന രീതിയിൽ നമ്മൾ ട്രയാങ്കിൾ വരച്ചു. ഓക്കെ, ഇനി സപ്പോർട്ടിൽ പ്ലാസ്റ്റിക് ഹിഞ്ച് ഫോം ചെയ്യണമെങ്കിൽ ഫിക്സ്ഡ് സപ്പോർട്ട്സിലാണ് ഹിഞ്ച് ഫോം ചെയ്യുന്നത്. സിമ്പിൾ സപ്പോർട്ട്സിൽ ഹിഞ്ച് ഫോം ചെയ്തില്ല. അപ്പോൾ ഇത് രണ്ടും സിമ്പിൾ സപ്പോർട്ടായതുകൊണ്ട് ഇവിടെ ഹിഞ്ചില്ല. പിന്നെ സെക്കൻഡ് നമ്മൾ ഹിഞ്ച് എവിടെ മാർക്ക് ചെയ്യേണ്ടത്? ലോഡിന് താഴെ ആ ട്രയാങ്കിളിൻ്റെ അപ്പെക്സിലാണ് നമ്മൾ ഹിഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം ട്രയാങ്കിൾ വരച്ചു, ഇവിടെ ഒന്നും ഹിഞ്ചില്ല ബിക്കോസ് ഇറ്റ് ഈസ് സിമ്പിൾ സപ്പോർട്ട്. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് ഹിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻക്ലിനേഷൻസ് മാർക്ക് ചെയ്യണം. ഇവിടെയും എൽ ബൈ ടു, ഇവിടെ എൽ ബൈ ടു, സെയിം ഡിസ്റ്റൻസ് ആയതുകൊണ്ട് രണ്ടും എന്തോ ആയിരിക്കും, തീറ്റ തന്നെ ആയിരിക്കും. ഇത് എല്ലും ഇത് എൽ ബൈ ടു അല്ലെങ്കിൽ വേരിയിങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ എന്ത് വരും, ഒന്ന് തീറ്റ വണ്ണും ആയിട്ട് എടുക്കും, ഒന്ന് തീറ്റ ടു ആയിട്ട് എടുക്കും. ഇവിടെ സെയിം ലെങ്ത് ആയതുകൊണ്ട് സെൻട്രൽ ലോഡിങ്ങും അല്ലേ, അപ്പം തീറ്റ തീറ്റ. ഇനി ഇൻറ്റീരിയർ ഓൾട്ടർനേറ്റ് ആംഗിൾസ് വെച്ചിട്ട് ഇത് തീറ്റയാണെങ്കിൽ ഇതും എന്ത് വരും, തീറ്റ വരും. ഇത് തീറ്റയാണെങ്കിൽ ഇതും തീറ്റ വരും. ഓക്കെ, ഇനി നമുക്ക് ഈ തീറ്റയുടെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പോൾ എന്തെടുക്കാം, ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഡെൽറ്റ ബൈ എൽ ബൈ ടു. ഫോർ സ്മോളർ വാല്യൂസ് ഓഫ് തീറ്റ, ടാൻ തീറ്റ ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു തീറ്റ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തീറ്റ എന്ത് കിട്ടും, ഡെൽറ്റ ബൈ എൽ ബൈ ടു എന്ന് കിട്ടും. അവിടുന്ന് ഡെൽറ്റ എന്ത് കിട്ടും, ഡെൽറ്റ ഈസ് ഈക്വൽ ടു എൽ ബൈ ടു ഇൻറ്റു തീറ്റ. ഇനി ഈ ഡെൽറ്റ എന്ന് പറയുന്നത് നമ്മുടെ ആ ഡിഫ്ലക്ഷനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, ലോഡിന് താഴെ വരുന്ന ഡിഫ്ലക്ഷൻ. അപ്പം ഇത്രയും ഡിഫ്ലക്ഷൻ സംഭവിച്ചു എന്നുള്ളതിനെയാണ് നമ്മൾ ഡെൽറ്റ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അവിടുത്തെ ഡെൽറ്റയുടെ വാല്യൂ കിട്ടി. ഇനി നമുക്ക് വർക്ക് ഡൺ ബൈ എക്സ്റ്റേണൽ ലോഡ് വേണം. എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും എന്ത് വരും, നമ്മുടെ ലോഡ് ഇൻറ്റു ആ കറസ്പോണ്ടിങ് ഡിഫ്ലക്ഷൻ ആയിരിക്കും, ദാറ്റ് ഈസ് ഡബ്ല്യു സി ഇൻറ്റു ഡെൽറ്റ. അവിടെ ഡെൽറ്റയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഇക്വേഷൻ അതുപോലെ തന്നെ നമ്മൾ വെച്ചു, ഇക്വേഷൻ നമ്പർ വൺ. ഇനി നമുക്ക് വേണ്ടത് ഇൻറ്റേർണൽ വർക്ക് ഡൺ ആണ്. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഈ പ്ലാസ്റ്റിക് മൊമെൻറ്റ് വെച്ചിട്ടുണ്ടാവുന്ന വർക്ക് ഡൺ ആണ്. അപ്പോൾ ഇവിടെ എത്ര പ്ലാസ്റ്റിക് മൊമെൻറ്റ് ഉണ്ട്, ഇഞ്ച് ഫോം ചെയ്യുന്നിടത്തെ പ്ലാസ്റ്റിക് മൊമെൻറ്റ് വരുത്തുള്ളൂ. അപ്പം എം പി ഇൻറ്റു തീറ്റ പ്ലസ് തീറ്റ അല്ലേ. ഈ ഫിഗർ വരയ്ക്കുന്ന ഓർത്തുള്ളൂ, ആദ്യം ആ ബീം ലൈൻ അതുപോലെ വരച്ചു, ലോഡ് വരുന്നിടത്ത് അപ്പെക്സ് വരുന്ന രീതിയിൽ ട്രയാങ്കിൾ വരച്ചു, എന്നിട്ട് എന്തുവാ നമ്മൾ ആ ലോഡിന് താഴെയുള്ള ഡെൽറ്റ മാർക്ക് ചെയ്തു. പ്ലാസ്റ്റിക് ഇഞ്ച് നമ്മുടെ ലോഡ് വരുന്നിടത്ത് പ്ലാസ്റ്റിക് ഇഞ്ച് ഫോം ചെയ്യും, ഫിക്സ്ഡ് സപ്പോർട്ട്സ് ആണെങ്കിൽ അവിടെയും പ്ലാസ്റ്റിക് ഇഞ്ച് ഉണ്ടാവും. അപ്പം ഹിഞ്ച് എവിടെയൊക്കെ വരുന്നു അവിടെ നമ്മൾ എം പി ഓർ ടു എം പി, അതെങ്ങനെയാണോ ലോഡിൽ തന്നേക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല മൊമെൻ്റ്, പ്ലാസ്റ്റിക് മൊമെൻ്റ് വാല്യൂ, അതുകൊണ്ട് നമ്മൾ എം പി ആയിട്ടെടുത്തു. പിന്നെ തീറ്റ മാർക്ക് ചെയ്തു. ഓക്കെ, എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ആ ലോഡ് ഇൻറ്റു കറസ്പോണ്ടിങ് ഡിഫ്ലക്ഷൻ ആയിരിക്കും നമ്മൾ എക്സ്റ്റേണൽ വർക്ക് ഡൺ ആയിട്ട് എടുക്കുന്നത്. അവിടെ ആ ഡെൽറ്റയുടെ വാല്യൂ നമ്മൾ എൽ ബൈ ടു തീറ്റ എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും പ്ലാസ്റ്റിക് മൊമെൻറ്റ് വെച്ചിട്ടുള്ള വർക്ക് ഡൺ ആണ്. അപ്പോൾ എം പി ഇൻറ്റു തീറ്റ പ്ലസ് തീറ്റ, ദാറ്റ് ഈസ് ടു എം പി തീറ്റ. ഇനി നമുക്ക് കൊളാപ്സ് ലോഡ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എക്സ്റ്റേണൽ വർക്ക് ഡണ്ണിനെ ഇൻറ്റേർണൽ വർക്ക് ഡൺ വെച്ചിട്ട് ഇക്വേറ്റ് ചെയ്യും. അപ്പോൾ എന്ത് വരും, ഡബ്ല്യു സി ഇൻറ്റു എൽ ബൈ ടു തീറ്റ ഈസ് ഈക്വൽ ടു ടു എം പി തീറ്റ എന്ന് വരും. അപ്പോൾ നമുക്ക് കൊളാപ്സ് ലോഡാണ് വേണ്ടത്. കൊളാപ്സ് ലോഡ് വുഡ് ബി ഈക്വൽ ടു ഡബ്ല്യു സി ഈസ് ഈക്വൽ ടു എത്രയാണോ വാല്യൂ കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് അവിടെ ഫോർ എം പി ബൈ എൽ എന്ന് കിട്ടും. കൈനമാറ്റിക് മെത്തേഡ് വെച്ചിട്ട് പ്രോബ്ലം ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻറ്റേർണൽ വർക്ക് ഡണ്ണും കണ്ടുപിടിക്കണം, എക്സ്റ്റേണൽ വർക്ക് ഡൗണും കണ്ടുപിടിക്കണം, രണ്ടും കൂടെ ഇക്വേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊളാപ്സ് ലോഡ് കണ്ടുപിടിക്കുന്നത്. സെക്കൻഡ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഇത് കണക്ക് തന്നെ ഒരു സിമ്പിൾ സപ്പോർട്ട് ബീം, എക്സെൻട്രിക് ലോഡിംഗ് ആണ്. സെയിം അവിടെയും ലോഡിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ഡബ്ല്യു ആണ്. ഫസ്റ്റ് അത് കണക്ക് തന്നെ കൊളാപ്സ് മെക്കാനിസം ഡയഗ്രാം വരയ്ക്കണം. സോ സെയിം അത് കണക്ക് തന്നെ ഫസ്റ്റ് അതിൻ്റെ കൊളാപ്സ് ഡയഗ്രാം വരയ്ക്കണം. എവിടെ ലോഡ് വന്നു അവിടെ നമ്മൾ ഹിഞ്ച് മാർക്ക് ചെയ്തു.
എക്സെൻട്രിക് ലോഡിംഗ് ആയതുകൊണ്ട് ഒന്ന് തീറ്റ വണ്ണും തീറ്റ ടൂ. ഇൻറ്റീരിയർ ഓൾട്ടർനേറ്റ് ആംഗിൾസ് വെച്ചിട്ട് ഇത് തീറ്റ വണ്ണും തീറ്റ ടൂ ആയിരിക്കും. എം പി മാർക്ക് ചെയ്തു, മാക്സിമം ഡിഫ്ലക്ഷൻ ഡെൽറ്റ മാർക്ക് ചെയ്തു. ഇനി തീറ്റ വണ്ണം എന്ന് പറയുന്നത് എന്ത് വരും? ഡെൽറ്റ ബൈ എ വരും. തീറ്റ ടു എന്ന് പറയുന്നത് എന്ത് വരും? ഡെൽറ്റ ബൈ ബി വരും. അപ്പം നെക്സ്റ്റ് നമ്മൾ ഡെൽറ്റയുടെ ടേംസ് എഴുതുവാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഡെൽറ്റ ഈസ് ഈക്വൽ ടു തീറ്റ വൺ ഇൻറ്റു എ, ഇവിടെ ഡെൽറ്റ ഈസ് ഈക്വൽ ടു തീറ്റ ടു ഇൻറ്റു ബി. സോ ഇക്വേറ്റിംഗ് ബോത്ത് തീറ്റ വൺ എ ഈസ് ഈക്വൽ ടു തീറ്റ ടു ബി, തീറ്റ ടുവിനെ നമ്മൾ തീറ്റ വണ്ണിൻ്റെ ടേംസിൽ ഇക്വേഷനായിട്ട് എഴുതി. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് അപ്പോൾ എന്ത് വരും? ഡബ്ല്യു സി ഇൻറ്റു ഡെൽറ്റയും വരും. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ത് വരും? എം പി ഇൻറ്റു തീറ്റ വൺ പ്ലസ് തീറ്റ ടു. അപ്പോൾ തീറ്റ ടുവിനെ ഇവിടെ സെയിം അതുപോലെ തന്നെ തീറ്റ വണ്ണിൻ്റെ ടേമിൽ എഴുതി. ഇനി നമ്മൾ ഇൻറ്റേർണൽ വർക്ക് ഡൺ ആൻഡ് എക്സ്റ്റേണൽ വർക്ക് ഡണിനെ ഇക്വേറ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് നമുക്ക് ഡബ്ല്യു സി എന്ത് കിട്ടും? എം പി എൽ ബൈ എ ബി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞേക്കുന്നത് ഈ തന്നേക്കുന്ന ഒരു ഫിക്സ്ഡ് ബീം വിത്ത് യു ഡി എൽ ത്രൂ ഔട്ട് ദ സ്പാൻ അതിൻ്റെ കൊളാപ്സ് ലോഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ യു ഡി എല്ലിനെ പോയിന്റ് ലോഡാക്കി മാറ്റി എൽ ബൈ ടു ലാക്ട് ചെയ്യുന്ന രീതിയിൽ, എന്നിട്ട് അതിൻ്റെ കൊളാപ്സ് മെക്കാനിസം ഡയഗ്രാം വരയ്ക്കുന്നു. എവിടൊക്കെ ഫിക്സ്ഡ് സപ്പോർട്ട് വരുന്നു അവിടെ നമ്മൾ പ്ലാസ്റ്റിക് മൊമെൻ്റ് എം പി മാർക്ക് ചെയ്യുന്നു. ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് ഡിഫ്ലക്ഷനും ഇവിടെ എം പി വന്നു. സെൻറ്റർ ആയതുകൊണ്ട് തീറ്റ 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 ആൻഡ് തീറ്റ. നമ്മൾക്ക് ഇവിടുന്ന് ഡെൽറ്റ എന്ന് പറയുന്നത് സെയിം എൽ ബൈ ടു തീറ്റ എന്ന് കിട്ടും. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ വരുന്നത് ഡബ്ല്യു സി എൽ ഇൻറ്റു തീറ്റ ബൈ ടു ആയിരിക്കും. അവിടെ ഡെൽറ്റ സോറി ഡെൽറ്റ ബൈ ടു ആയിരിക്കും. ഡെൽറ്റയുടെ ബാരി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എക്സ്റ്റേണൽ വർക്ക് ഡൺ എൻ്റെ ഇക്വേഷൻ എഴുതി. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് എം പി തീറ്റ പ്ലസ് തീറ്റ പ്ലസ് എം പി തീറ്റ പ്ലസ് എം പി തീറ്റ, ടോട്ടൽ സമയം ചെയ്യുമ്പോഴേക്കും ഫോർ എം പി തീറ്റ എന്ന് വരും. രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്തിട്ട് നമുക്ക് ഡബ്ല്യു സിയുടെ വാല്യൂ സിക്സ്റ്റീൻ എം പി ബൈ എൽ സ്ക്വയർ എന്ന് കിട്ടും. ഇനി അടുത്തൊരു പ്രോബ്ലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലോഡിംഗ് വരുന്നുണ്ട്. ഒന്ന് പോയിൻറ്റ് ടു എൽ മാറി, ഒരു ഫിക്സ്ഡ് ബീമിൽ പോയിൻറ്റ് ടു എൽ ഡിസ്റ്റൻസ് മാറി 1.25 W എന്ന ലോഡും, റൈറ്റ് സപ്പോർട്ട് ചെയ്യുന്ന 0.25 L മാറി W എന്ന പോയിൻറ്റ് ലോഡും വരുന്നുണ്ട്. അപ്പം ഇത് രണ്ട് മെക്കാനിസമായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മുടെ ഈ ലോഡ് മാത്രം കൺസിഡർ ചെയ്തുകൊണ്ട്, പക്ഷേ അവിടെ മാത്രം പ്ലാസ്റ്റിക് ഇഞ്ച് ഫോം ചെയ്യുന്ന രീതിയിൽ, ലൈക്ക് ലെറ്റ് ഡെൽറ്റ വൺ വിത്ത് എ വെർച്വൽ ഡിസ്പ്ലേസ്മെൻറ്റ് അണ്ടർ ദ ലോഡ് 1.25 W ആൻഡ് ഡെൽറ്റ ടു ബി ദ ഡിസ്പ്ലേസ്മെൻറ്റ് അണ്ടർ ദ ലോഡ് W. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ഹിഞ്ച് മാത്രം, ഫസ്റ്റ് ഈ ലോഡ് മാത്രമേ കൺസിഡർ ചെയ്യൂ. അപ്പോൾ പ്ലാസ്റ്റിക് ഹിഞ്ച് ഇവിടെയും സപ്പോർട്ട്സിൽ മാത്രമേ ഫോം ചെയ്യൂ, ഡെൽറ്റ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യും. സെക്കൻഡ് മെക്കാനിസം വരുമ്പോഴേക്കും പ്ലാസ്റ്റിക് ഹിഞ്ച് നമ്മൾ ഇവിടെ മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ ലോഡിൻ്റെ കേസിലാണ്. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ നമ്മൾ കൊളാപ്സ് മെക്കാനിസം വരച്ചു. ഫിക്സ്ഡ് സപ്പോർട്ട് ആയതുകൊണ്ട് ഇവിടെ എം പി മാർക്ക് ചെയ്തു, ഇവിടെ എം പി മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് ട്രയാങ്കിൾ വരച്ച്, അപ്പെക്സ് വരച്ച് പ്ലാസ്റ്റിക് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ഡെൽറ്റ വണ്ണും എഴുതി, ഇവിടെ ഡെൽറ്റ ടൂ എഴുതി. എക്സെൻട്രിക് ലോഡിങ്സ് വരുന്നുണ്ട് തീറ്റ വൺ തീറ്റ ടു. ദിസ് വുഡ് ആൾസോ ബി തീറ്റ വൺ ആൻഡ് തീറ്റ ടു. ഓക്കെ, ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പം ഈ ട്രയാങ്കിൾ ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ എന്ത് വരും? തീറ്റ വൺ എന്ന് പറയുന്നത് നമ്മുടെ പോയിൻ്റ് നമുക്കിവിടെ ഡെൽറ്റ വൺ ആൻഡ് ഡെൽറ്റ ടുവിൻ്റെ വാല്യൂസ് വേണ്ട. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ ഡെൽറ്റ ടുവിൻ്റെ വാല്യൂ എന്ത് വരും? അല്ലെങ്കിൽ തീറ്റ ടു ഇവിടെ നിന്ന് തീറ്റ ടുവിന് ഫസ്റ്റ് വാല്യൂ എന്ത് വരും? തീറ്റ ടു ഈസ് ഈക്വൽ ടു നമ്മുടെ ഡെൽറ്റ ടു ഡിവൈഡഡ് ബൈ 0.25 L എന്ന് വരും. സെയിം അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് എന്ത് വരും? തീറ്റ ടുക്ക് വേറെ ഒരു വാല്യൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഡെൽറ്റ വൺ ഡിവൈഡഡ് ബൈ ഇത് എത്ര വരും? ഇത് 0.2 L ആണെങ്കിൽ ബാക്കി ഇത് എത്ര? 0.8 L വരും. സെയിം അതുപോലെ തന്നെ നമ്മൾ ഡെൽറ്റ ടുവിൻ്റെ ഇക്വേഷൻ ഇൻ ടേംസ് ഓഫ് ഡെൽറ്റ വൺ നമ്മൾ എഴുതുന്നു. ഒന്നെങ്കിൽ ഈ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഡെൽറ്റ വണ്ണിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തീറ്റ വണ് നമ്മൾ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ എന്ത് വരും? തീറ്റ വൺ ഈസ് ഈക്വൽ ടു 0.2 L ബൈ ഡെൽറ്റ വൺ എന്ന് വരും. തീറ്റ ടു എന്ന് പറയുന്നത് നമുക്ക് 0.8 L ബൈ ഡെൽറ്റ വൺ എന്ന് വരും. അവിടെ നിന്ന് ഡെൽറ്റ വണ്ണിൻ്റെ ഇക്വേഷൻ ഇൻ ടേംസ് ഓഫ് തീറ്റ വൺ ആൻഡ് തീറ്റ ടു എഴുതി, രണ്ടും കൂടി നമ്മൾ ഇക്വേറ്റ് ചെയ്ത് തീറ്റ വണ്ണിനെ ഇൻ ടേംസ് ഓഫ് തീറ്റ ടു എഴുതി. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും എന്ത് വരും? 1.25 W C ഇൻറ്റു ഡെൽറ്റ വൺ പ്ലസ് W ഇൻറ്റു ഡെൽറ്റ ടു.
ഇനി ആ ഡെൽറ്റ വണ്ണിൻ്റെയും ഡെൽറ്റ ടുവിൻ്റെയും എല്ലാം ഒരു ടേംസിലാക്കണം. ഐദർ ഇൻ തീറ്റ വൺ ഓർ തീറ്റ ടു, അത് നമ്മുടെ ചോയ്സാണ്. പക്ഷേ എല്ലാ ടേംസും ഏതെങ്കിലും ഒരു വാല്യൂവിൻ്റെ കീഴിലായിരിക്കണം, എന്നാലേ നമുക്ക് ഇക്വേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും എം പി തീറ്റ വൺ പ്ലസ് എം പി തീറ്റ ടു പ്ലസ് എം പി തീറ്റ വൺ പ്ലസ് തീറ്റ ടു, ഇതും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ ടേമിലാക്കി. ഇവിടെ നമ്മളെല്ലാം തീറ്റ ടുവിൻ്റെ ടേമിലാക്കിയത്. അപ്പോൾ എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് 1.25 WCL തീറ്റ ടു എന്നും വരും. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് 10 MP തീറ്റ ടു എന്നും വരും. അപ്പം രണ്ടും കൂടെ ഇക്വേറ്റ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് ഇവിടുത്തെ WC എന്ന് പറയുന്നത് 8 MP/L എന്ന് വന്നു, ഫസ്റ്റ് മെക്കാനിസത്തിന് കറസ്പോണ്ടിങ് ആയിട്ട്. ഈ സെക്കൻഡ് മെക്കാനിസത്തിന് കറസ്പോണ്ടിങ് ആയിട്ട് സെയിം പ്ലാസ്റ്റിക് എഞ്ചിൻ നമ്മുടെ W എന്ന ലോഡിന് കീഴിലാണ് വരച്ചത്. സെയിം അതുപോലെ തന്നെ ഡെൽറ്റ ടുവിന് നമ്മൾ രണ്ട് വാല്യൂസ് എടുക്കുന്നു ഇൻ ടേംസ് ഓഫ് തീറ്റ ടു ആൻഡ് തീറ്റ വൺ. തീറ്റ ടുവിൻ്റെ ഒരു ഇക്വേഷൻ നമ്മൾ എഴുതി ഇൻ ടേംസ് ഓഫ് തീറ്റ വൺ. ഇൻറ്റേർണൽ വർക്ക് ഡൺ വരുമ്പോഴും അവിടെ ഇതുപോലെ തന്നെ എം പി തീറ്റ വൺ പ്ലസ് എം പി തീറ്റ ടു പ്ലസ് എം പി തീറ്റ വൺ പ്ലസ് തീറ്റ ടു, അതും സെയിം ഇതുപോലെ തന്നെ എല്ലാം ഏതെങ്കിലും ഒന്ന് ഐദർ തീറ്റ വൺ ഓർ തീറ്റ ടുവിൻ്റെ കേസിൽ എഴുതുന്നു. എക്സ്റ്റേണൽ വർക്ക് ഡൺ വരുമ്പോഴേക്കും സെയിം 1.25 W ഇൻറ്റു ഡെൽറ്റ വൺ പ്ലസ് W ഇൻറ്റു ഡെൽറ്റ ടു. അതുകൊണ്ടൊക്കെ എല്ലാം സിംപ്ലിഫൈ ചെയ്ത് തീറ്റ വണ്ണിൻ്റെ ടേമിലാണ് നമ്മളിവിടെ ആക്കിയത്. ഇൻറ്റേർണലിനെ എക്സ്റ്റേണലിനെ ഇക്വേറ്റ് ചെയ്യുന്നു. WC എന്ന് പറയുന്നത് 8 MP/L എന്ന് വന്നു. ഈ ഒരു കേസിൽ നമ്മുടെ രണ്ട് മെക്കാനിസവും സെയിം കൊളാപ്സ് ലോഡ് തരുന്നുണ്ട്. നമ്മളുടെ ഓവറോൾ കൊളാപ്സ് മെക്കാനിസം എന്ന് പറയുന്നത് നമ്മൾ ആ സെയിം WC ഇസ് ഈക്വൽ ടു 8 MP/L എന്ന് എഴുതും. അതല്ല വേരിയിങ് വാല്യൂസാണ് വരുന്നതെങ്കിൽ നമ്മുടെ സ്മോളർ വാല്യൂ ആയിരിക്കും നമ്മൾ ഫൈനൽ കൊളാപ്സ് ലോഡായിട്ട് എഴുതുന്നത്. ഈ നെക്സ്റ്റ് പ്രോബ്ലം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇവിടെ ഐ സെക്ഷൻ വേരി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മൊമെൻറ്റ് സെക്ഷൻ വേരി ചെയ്യുന്നുണ്ട്, 2 MP/L ആവുന്നുണ്ട്, എന്നിട്ട് ഒരു ലോഡും വരുന്നുണ്ട്. ഇവിടെയും രണ്ട് മെക്കാനിസമായിട്ട് നമ്മൾ എടുക്കും. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഹിഞ്ച് രണ്ടെടുത്ത് വരും, ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ടും ഹിഞ്ചസ് വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ സെക്ഷൻ ചേഞ്ച് ചെയ്യുന്നു, അതിന് കറസ്പോണ്ടിങ് ആയിട്ടും വരും. അപ്പോൾ ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഒരു ഹിഞ്ച് ഇവിടെ ഫോം ചെയ്യും, ഇതെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഹിഞ്ച് ഫോം ചെയ്യും അല്ലേ. ഫസ്റ്റ് മെക്കാനിസത്തിൻ്റെ ഫിഗർ നമ്മൾ വരയ്ക്കുന്നു ഇവിടെ ഹിഞ്ച് വരച്ചുകൊണ്ടുള്ളത്. എക്സെൻട്രിക് ലോഡിങ് ആയതുകൊണ്ട് തീറ്റ വൺ തീറ്റ ടു തീറ്റ വൺ തീറ്റ ടു. ഇനി എം പി വാല്യൂ വരുമ്പോഴേക്കും ഇവിടെ 2 MP ആയതുകൊണ്ട് ഈ ഹിഞ്ചിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇവിടെ എന്ത് വരും? 2 MP വരും. ഇവിടെ എം പി ആയതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? എം പി വന്നു. ഇനി ഇവിടുത്തതാണ് നോക്കേണ്ടത്, ഈ ഹിഞ്ച് ഇവിടെയാണ് ഫോം ചെയ്തേക്കുന്നത് അല്ലേ. അവിടെ എന്താണ് പ്ലാസ്റ്റിക് മൊമെൻ്റ് എന്ന് പറയുന്നത്? 2 MP ആണ്. അത് മാർക്ക് ചെയ്തു. എന്ന് പറയുന്നത് ഡെൽറ്റ വൺ, ഇതെന്ന് പറയുന്നത് ഡെൽറ്റ ടു. സെയിം ഇവിടെയും ഡെൽറ്റ വണ്ണിൻ്റെ വാല്യൂസ് നമ്മൾ എഴുതുന്നു. ഡെൽറ്റ വൺ ഈസ് ഈക്വൽ ടു L/3 θ1 എന്നും വരും. പിന്നെയും ഡെൽറ്റ വണ്ണിൻ്റെ വേറെ ഒരു വാല്യൂ എന്ത് വരും? ബാക്കി 2L/3 θ2 എന്ന് വരും. അവിടെ ഇക്വേറ്റ് ചെയ്ത് തീറ്റ വൺ ഈസ് ഈക്വൽ ടു 2θ2 എന്ന് കിട്ടും. സെയിം പിന്നെ അതുപോലെ തന്നെ ഡെൽറ്റ വൺ ആൻഡ് ഡെൽറ്റ ടുവിൻ്റെ വാല്യൂ ഇത് നോക്കിയിട്ട് നമ്മൾ പിന്നെ ഏതെങ്കിലും ഒന്നിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് എഴുതുന്നു. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡണും ഇൻറ്റേർണൽ വർക്ക് ഡണിൻ്റെ ഇക്വേഷൻസ് എഴുതണം. എക്സ്റ്റേണൽ വർക്ക് ഡൺ ഇവിടെ ഇപ്പോൾ എന്ത് വരും? 2 MP θ1 + 2 MP θ1 + θ2 + MP θ2. ആ ഫിഗർ നോക്കി നമുക്കറിയാൻ പറ്റും. അതെ ഏതെങ്കിലും ഒന്നിൻ്റെ ടേംസിലാക്കി, തീറ്റ ടുവിൻ്റെ ടേംസിലാക്കി, അപ്പോൾ ഫൈനൽ ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് 11 MP θ2 എന്ന് കിട്ടി. ഇനി എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോഴേക്കും WC ഇൻറ്റു ഡെൽറ്റ വൺ ആണ് വരുന്നത്. ഇവിടെ ഡെൽറ്റ വണ്ണും ഡെൽറ്റ ടുവും ഉണ്ട്, പക്ഷേ എന്താ ലോഡിൻ്റെ കറസ്പോണ്ടിങ് ഡിഫ്ലക്ഷനാണ്. അപ്പം സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ മൊമെൻ്റ് ചേഞ്ച് ചെയ്യുന്ന ഒരു കേസായതുകൊണ്ട് നമ്മുടെ ആ ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് ഏത് ഡെൽറ്റയാണെന്ന് വരുന്നത് അത് മാത്രമേ എഴുതിട്ടുള്ളൂ. ഓക്കെ, തിരിഞ്ഞു പോകരുത്. അവിടെ രണ്ടിനെയും നമ്മൾ ഇക്വേറ്റ് ചെയ്യുന്നു. WCയുടെ വാല്യൂ ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് മെക്കാനിസത്തിന് കറസ്പോണ്ടിങ് ആയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് മെക്കാനിസം വരച്ചു. ഇവിടെ സെക്കൻഡ് മെക്കാനിസം വരയ്ക്കുമ്പോഴേക്കും നമ്മളിത് പോണക്ക് തന്നെ ഡെൽറ്റ ടുവിൻ്റെ വാല്യൂസ് രണ്ടെണ്ണം കിട്ടുമല്ലോ, ഒന്ന് L/2 θ, ഇവിടെയും സെയിം സെൻട്രലായപ്പോൾ ഇത് വരുന്നത് L/2 θ എന്ന് തന്നെ വന്നു. ഇനി ഡെൽറ്റ വണ്ണിനെ ഇൻ ടേംസ് ഓഫ് ഡെൽറ്റ ടുവിൻ്റെ ഒരു ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിച്ചു. ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോൾ എന്ത് വരും? 2 MP θ + MP θ + MP θ + θ സോൾവ് ചെയ്ത് എഴുതുന്നു. ഇവിടെ എക്സ്റ്റേണൽ ലോഡ് വരുമ്പോൾ എന്ത് വരുന്നത്? ആ കറസ്പോണ്ടിങ് ഡിഫ്ലക്ഷനെ ഇൻറ്റു ലോഡ്, അതാണ് W അല്ലേ. ഒരെണ്ണേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം ഡിഫ്ലക്ഷൻ പക്ഷേ നോക്കേണ്ടത് എവിടെയാണോ ഹിഞ്ച് ഫോം ചെയ്യുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടെന്ന്. രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ WC 10 MP
തീറ്റ ബൈ എല്ലെന്ന് കിട്ടി. അപ്പോൾ ഇവിടെ 10 MP തീറ്റ ബൈ എല്ലോ, ഇവിടെ 16.5 MP തീറ്റ ബൈ എല്ലോ. സോ ഫൈനൽ എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 10 MP ബൈ എല്ലെന്നാണ് കിട്ടിയത്. ഇതെന്ന് പറയുന്നത് ഇപ്പം ഇന്ന കണ്ടിന്യൂസ് ബീം പ്ലാസ്റ്റിക് മൊമെൻറ്റ് കപ്പാസിറ്റി ഓഫ് എ ബി ഈസ് 2 MP ആൻഡ് ദാറ്റ് ഓഫ് ബി സി ഈസ് 1 MP. ഇപ്പോൾ ഇവിടുത്തെ പ്ലാസ്റ്റിക് മൊമെൻറ്റ് കപ്പാസിറ്റി കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇഫ് ദ ലോഡ് ഷോൺ ആർ വർക്കിംഗ് ലോഡ് ആൻഡ് ടേക്ക് ലോഡ് ഫാക്ടർ ആസ് 1. നമ്മൾ പ്രോബ്ലം ആ ചെയ്യുന്നത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ഫാക്ടർ തന്നിട്ടുണ്ട്, വർക്കിംഗ് ലോഡാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം വർക്കിംഗ് ലോഡും ലോഡ് ഫാക്ടറും താഴുന്നതെങ്കിൽ നമ്മൾ പ്രോബ്ലം ചെയ്യുന്നതിന് മുമ്പ് ആ ലോഡിനെ കൊളാപ്സ് ലോഡാക്കി മാറ്റണം. വർക്കിംഗ് ലോഡ് ഇൻറ്റു ലോഡ് ഫാക്ടർ ആയിരിക്കും കൊളാപ്സ് ലോഡ് എന്ന് പറയുന്നത്. 40 × 1.5 ചെയ്തു, 20 × 1.5 ചെയ്തു. ഇനി നമ്മൾ ഫസ്റ്റ് മെക്കാനിസം, രണ്ട് ബീംസാണ് കണ്ടിന്യൂസ് ബീം. അപ്പോൾ ഫസ്റ്റ് എ ബിയുടെ കൊളാപ്സ് മെക്കാനിസം വരയ്ക്കുന്നു, സോൾവ് ചെയ്യുന്നു. ബി സിയുടെ കൊളാപ്സ് മെക്കാനിസം വരയ്ക്കുന്നു, സോൾവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എ ബിയുടേത് വരച്ചു. ഇത് എക്സെൻട്രിക് ലോഡിംഗ് ആണ്. സോ ഇവിടെ ഫിക്സ്ഡ് ആയതുകൊണ്ട് ഹിഞ്ച്, ഇത് സെയിം ഇത് പോണക്ക് തന്നെ കണ്ടിന്യൂസ് ബീം അല്ലേ. അപ്പോൾ ഇതും ഫിക്സ്ഡ് ആയിട്ട് ആക്റ്റ്, ഇവിടെയും ഹിഞ്ച് വന്നു, ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ടും ഹിഞ്ച് വന്നു. എക്സെൻട്രിക് ലോഡിംഗ് ആണ് തീറ്റ 1, തീറ്റ 2, തീറ്റ 1 തീറ്റ 2 ഡെൽറ്റ 1 മാർക്ക് ചെയ്തു. ഈ സെയിം അതുപോലെ തന്നെ തീറ്റ 1 നമ്മൾ ഇൻ ടേംസ് ഓഫ് തീറ്റ 2 ഒരു ഇക്വേഷൻ തീറ്റയുടെ വാല്യൂ കണ്ടുപിടിച്ച് ചെയ്യുന്ന കണക്ക് തന്നെ. എക്സ്റ്റേണൽ വർക്ക് ഡൺ എന്ന് പറയുമ്പോൾ എന്ത് വരും? നമ്മുടെ ഡബ്ല്യൂ സി ഇൻറ്റു ഡെൽറ്റ 1. ഇവിടെ ഡബ്ല്യൂ സിയുടെ വാല്യൂ എത്ര? 60 ഇൻറ്റു ഡെൽറ്റ 1 വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്യണം. ഇൻറ്റേണൽ എന്ന് വരുമ്പോഴേക്കും എന്ത് വരും? 2 MP തീറ്റ 1 പ്ലസ് എം പി തീറ്റ 2 പ്ലസ് 2 MP തീറ്റ 1 പ്ലസ് തീറ്റ 2. അതിനെയും തീറ്റ 1 നമ്മളിപ്പം ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ ടേംസിലാക്കി സിംപ്ലിഫൈ ചെയ്യുന്നു. അപ്പം ഇൻറ്റേർണൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് 13 MP തീറ്റ 1 എന്ന് വന്നു. രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് മൊമെൻറ്റിൻ്റെ വാല്യൂ എവിടെ വേണ്ടത്? എം പിയുടെ വാല്യൂ 13.86 എന്ന് കിട്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് ബി സിയുടെ അതുപോലെ തന്നെ കൊളാപ്സ് മെക്കാനിസം വരച്ചു. ഇത് ഫിക്സ്ഡ് ആയിരുന്നു, ഇത് സിമ്പിൾ സപ്പോർട്ടാണ്. അപ്പോൾ അവിടെ ഹിഞ്ചില്ല, ഇവിടെയും ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് വന്നു. ഇനി ഇവിടെ വരുമ്പോഴേക്കും നമ്മൾ എം പി ആൻഡ് 2 MP വരച്ചത്, ഈ സൈഡ് വരുമ്പോഴേക്കും റൈറ്റിലോട്ടുള്ളതാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇതിന് അങ്ങോട്ട് എം പി ആയതുകൊണ്ട് നമ്മളിവിടെ എം പി എടുത്തു. ഇനി ഇത് വരയ്ക്കുമ്പോഴേക്കും ഇവിടുന്ന് ലെഫ്റ്റിലോട്ടുള്ളതാണ് നോക്കേണ്ടത്. ഇവിടുന്ന് 2 MP ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് എം പി മാറുന്നത്. ഇവിടെ എന്ത് വരും? ബി സി എടുക്കുമ്പോഴേക്കും 2 MP വരും. ഓക്കെ, 2 MP സെൻട്രൽ ലോഡിംഗ് ആയതുകൊണ്ട് തീറ്റ തീറ്റ എം പി തീറ്റ പ്ലസ് തീറ്റ. സെയിം അതുപോലെ തന്നെ എക്സ്റ്റേണൽ വർക്ക് ഡണിൻ്റെ ഇക്വേഷനും ഇൻറ്റേർണൽ വർക്ക് ഡൺസിൻ്റെ ഇക്വേഷനും എഴുതി രണ്ടും കൂടെ ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ എം പി പ്ലാസ്റ്റിക് മൊമെൻറ്റ് 15 kN എന്ന് കിട്ടി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, കൊളാപ്സ് ലോഡിന് രണ്ട് മെക്കാനിസത്തിന് കറസ്പോണ്ടിങ് ആയിട്ട് രണ്ട് കൊളാപ്സ് ലോഡ് കിട്ടുമ്പോൾ നമ്മൾ സ്മോളർ വാല്യൂ ആണ് ഫൈനലായിട്ട് കൺക്ലൂഡ് ചെയ്ത് എഴുതുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് മൊമെൻറ്റ് വരുമ്പോഴേക്കും നമ്മൾ ലാർജർ വാല്യൂ ആയിരിക്കണം ഫൈനലായിട്ട് കൺക്ലൂഡ് ചെയ്ത് എഴുതേണ്ടത്. അപ്പം ഹെൻസ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന എം പി എന്ന് പറയുന്നത് എത്ര വരും? 15 kN എന്ന് വരും. ഇനി അപ്പം നമുക്ക് പ്ലാസ്റ്റിക് മൊമെൻറ്റ് കപ്പാസിറ്റി ഓഫ് എ ബിയും ബി സിയും കണ്ടുപിടിക്കണം. എ ബി എന്ന് പറയുന്നത് എത്രയായിരുന്നു? 2 × MP. അപ്പോൾ എത്ര വരും? 2 × 15, ദാറ്റ് ഇസ് 30 kN. ബി സിയുടെ എം പി മാത്രമായിരുന്നു, സോ സെയിം 15 kN. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബീംസിൻ്റെ പ്രോബ്ലംസ് ചെയ്യുന്നത്.